ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പഴവും ബ്രെഡും ഉപയോഗിച്ചിട്ടാണ് ഈ 4 മണി പലഹാരം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബ്രെഡ് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇത് വേറൊരു ബൗളിലേക്ക് എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കൈ ഉപയോഗിക്കണം നിർബന്ധമില്ല, നമുക്ക് വേണമെങ്കിൽ മിക്സിയിലും ഇത് പൊടിക്കാം. മിക്സിയിലാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഞാനിവിടെ കൈ ഉപയോഗിച്ചിട്ടാണ് പൊടിച്ചിട്ടുള്ളത്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 5 പഴമാണ്. ഇവിടെ നന്നായി പഴുത്തിട്ടുള്ള ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി പഴം വേറൊരു ബൗളിലേക്ക് തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഈ പഴം ഞാനൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പഴവും ബ്രെഡൊക്കെ നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ഉപ്പ് ചേർക്കുന്നത്. എന്നാൽ നമുക്ക് മധുരം കുറച്ച് ബാലൻസായി കിട്ടും. ഇനി നല്ല മധുരം വേണ്ടവർക്ക് ഏകദേശം 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്നാക്സിന് വേണ്ടിയിട്ടുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പോലെ നമ്മൾ എന്ത് സ്നാക്സും റെഡിയാക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്കാണ് ഇടേണ്ടത്. എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ഉൾവശമൊന്നും വേവില്ല. പിന്നെ ഇത് പഴവും ബ്രെഡും ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെപ്പോഴും എണ്ണ നന്നായി ചൂടായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായി മുരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ നിറാകുമ്പോൾ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പഴവും ബ്രെഡും ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്